ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മഷ്റൂം ബിരിയാണി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് ഗീ ഒഴിക്കുന്നുണ്ട്. ഇത് എൻ്റെ അപ്പച്ചിയുടെ ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. ഇത് ഞാൻ ഓഫീസിലൊക്കെ കൊണ്ടുപോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ അതൊന്നൊരു വീഡിയോ ആക്കി ഇട്ടേക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് കാഷ്യൂ, മുന്തിരി ഇത് നെയ്യിൽ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ പായസത്തിനൊക്കെ ഒരു പരുവമില്ലേ, അതുപോലെ നല്ലോണം ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്തിട്ട് ആദ്യം ഇത് മാറ്റി വെക്കണം. എന്നിട്ട് ആ നെയ്യ് തന്നെയാണ് നമ്മൾ ഫർദറായിട്ട് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒരു ഫ്രൈ ആക്കിയിട്ട് കരിയുന്നതിന് മുമ്പ് അത് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ വീട്ടിൽ യൂസ് ചെയ്യുന്നത് കടല എണ്ണയാണ്. അപ്പോൾ ആ എണ്ണയോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലോ അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ബിരിയാണി ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട 2 എണ്ണം, പിന്നെ സ്റ്റാർ 1 എണ്ണം, പിന്നെ ഗ്രാമ്പു 3 ഗ്രാമ്പൂവിൻ്റെ പീസ്, പിന്നെ പെരിഞ്ജീരകം, പിന്നെ സാജീരകം ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പെരിഞ്ജീരകം കൊണ്ട് ഇട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇത് നല്ലോണം വറുത്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഒണിയൻ, ചില്ലി ഇത് രണ്ടും കൂടി ഇതിനകത്തിട്ട് ഒന്ന് നല്ലോണം വഴട്ടിയെടുക്കണം. അപ്പം നമ്മുടെ ആദ്യം ഇട്ട കണ്ടൻസ് എല്ലാം ഒരുമാതിരി മൂത്ത് വരുന്നതിന് ശേഷമാണ് നമ്മുടെ ഈ ഉള്ളിയും പച്ചമുളകും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഉള്ളി നല്ലോണം വഴട്ടിയെടുക്കണം. ഉള്ളി വഴണ്ട് വരുന്നിടം വരെ നമുക്ക് സമയമുണ്ട് കേട്ടോ. നമുക്ക് ആ സമയത്തേക്ക് അരി വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. നമ്മളെടുക്കുന്ന 1 ഗ്ലാസ് അരിയാണ്. അപ്പോൾ ആദ്യം അത് കഴുകിയിട്ട് ആ വെള്ളം കളയുക. പിന്നെ നമ്മൾ ഒരു 10-15 മിനിറ്റോളം അത് വെള്ളത്തിൽ ഒഴിച്ച് കുതിർക്കാൻ വെച്ചിരിക്കണം. ഉള്ളി നല്ലോണം വഴലണം. ഉള്ളിയും സവോളയും വഴണ്ടതിന് ശേഷം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്ത് വെക്കാം. നമ്മൾ ഓൾറെഡി ജിഞ്ചറും ഗാർലിക്കും എടുത്ത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ബ്രൗണിഷ് കളർ ആകുന്നിടം വരെ നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്ന് നമുക്ക് ലഞ്ചിന് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഒരു ബിരിയാണി ഫ്ലേവർ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചുവന്നുള്ളി അരച്ചു വെച്ചതാണ്. അപ്പം നമ്മൾ സവോള ആദ്യം വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 5-6 ചുവന്നുള്ളി എടുത്ത് പൊളിച്ച് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരച്ചു വെച്ച ചുവന്നുള്ളി ഇതിനോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കണം. ഇളക്കി ഒരു നല്ലൊരു ബ്രൗണിഷ് കളർ ആകുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് പുതിനയിലയും മല്ലിയിലയും ആഡ് ചെയ്യുന്നുണ്ട്. പുതിനയും മല്ലിയും മസ്റ്റാണ്. അത് നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ തരും. നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം വഴണ്ട് വരണം കേട്ടോ. ഇത് ഏകദേശം ആയി കഴിയുമ്പോഴത്തേക്ക് ഇതിലോട്ട് നമ്മൾ കുറച്ച് തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ 2 തക്കാളിയാണ് എടുത്തത്. അപ്പോൾ ഈ തക്കാളിയും നല്ലോണം വഴട്ടിയെടുക്കണം. തക്കാളിയുടെ ആ പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ നല്ലോണം വഴട്ടിയെടുക്കണം. കുക്കറിലായതുകൊണ്ട് പെട്ടെന്നാവും ഇത്. പിന്നെ നമ്മൾ പൊടി ആഡ് ചെയ്യാണ്. ആദ്യം ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നത്. നമ്മൾ 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടിയുടെ കാര്യത്തിൽ ഇപ്പം 1 ടേബിൾ സ്പൂൺ ആയതുകൊണ്ട് നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു ടീസ്പൂൺ മതിയാവും. ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പം നമ്മുടെ ഫ്ലെയിം കുറച്ച് വെക്കണം. കാരണം പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ആ ഒരു ഓയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരും. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മഷ്റൂമിൻ്റെ കൂടെ കുറച്ച് പച്ച പട്ടാണി ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രോസൺ പട്ടാണി നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് പയർ വാങ്ങി പൊളിച്ചും കൂടെ എടുക്കാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. ഇത് ഓപ്ഷണലാണ്. ഈ മഷ്റൂമിന് പകരം നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അപ്പോൾ ഒരു വെജിറ്റബിൾ ബിരിയാണി പോലെ ഇത് വരും. മട്ടനാണെങ്കിൽ മട്ടൺ ആഡ് ചെയ്യാം, ചിക്കൻ ആഡ് ചെയ്യാം. സോ ഒരു എന്ത് മിക്സ് ചെയ്യുന്നോ അതനുസരിച്ച് ബിരിയാണി മാറിക്കൊണ്ടേയിരിക്കും. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഇപ്പോഴാണ് ആഡ് ചെയ്തത്, അത് ശ്രദ്ധിക്കണം. ഈ ഒരു ടൈമിലാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മഷ്റൂമിലെ വെള്ളമെല്ലാം ഇറങ്ങി ഇത് അത്യാവശ്യം നല്ലൊരു ഫോമിൽ വരും. അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് തൈരാണ്. നല്ല കട്ട തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഇളക്കി
ഈ ഒരു ഫോമിൽ നല്ലോണം വരണം. നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ മഷ്റൂമിലെ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി അത് നല്ലോണം വെന്ത് വരും. ഒരു ഹാഫ് കുക്ക്ഡ് ആവും കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിയൊക്കെ ഇട്ട് പിന്നെ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. കണ്ടോ, മഷ്റൂമിലെ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി അതൊരു തിളച്ച് വരുന്നൊരു പരുവമായിട്ടുണ്ട്. ഈ ഒരു ഫോമിലായതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ അരി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അരി ആഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഓൾറെഡി അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ വെള്ളം ഊറ്റിയെടുത്തിട്ട് നമ്മളിപ്പോൾ 1 ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കണം. ആ അരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ സോക്ക് ചെയ്ത് വെച്ച വെള്ളവും എക്സ്ട്രാ 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടാണ്. ഇപ്പോൾ അരി 1 ഗ്ലാസ് ആണെങ്കിൽ 2 ഗ്ലാസ് വാട്ടർ വരുന്ന ഒരു ഫോമിൽ വെള്ളം ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അരി ഇതിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ തിളപ്പിച്ച് വെച്ച വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി മാറരുത്, കാരണം മാറിയാൽ കുറച്ച് വേവിലൊക്കെ ഇഷ്യൂ വരും. സോ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഡബിൾ ആയിരിക്കണം നമ്മൾ എടുക്കുന്ന വാട്ടർ. അപ്പോൾ ഇങ്ങനെ ഒരു കളറിലും ടെക്സ്ചറിലും ഒക്കെയാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ടേസ്റ്റും. നമ്മൾ ഈ സമയത്ത് പറഞ്ഞ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ, ഓൾറെഡി ആഡ് ചെയ്ത കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ലാസ്റ്റ് കണ്ടൻ്റായിട്ടുള്ള ഒരു നാരങ്ങ പിഴിയുന്നുണ്ട്. നാരങ്ങ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫ്ലേവർ എല്ലാം ഒരു ഈക്വൽ ബാലൻസിൽ കൊണ്ടുവരും. അത് മസ്റ്റാണ്. ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുന്തിരിങ്ങയും കാഷ്യൂം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് കുക്കറിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അടച്ചു കൊടുക്കുക. ഇത് അടച്ചിട്ട് നമുക്ക് ഒറ്റ വിസിൽ വന്നാൽ മതി. ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഇത് തുറന്ന് നോക്കുമ്പം ഈ ഒരു അവസ്ഥയിലായിരിക്കും നമ്മുടെ ബിരിയാണി. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അടിപൊളി മാത്രമല്ല, നല്ലൊരു ടേസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് വേറെ കറികളോ ഒന്നും വേണ്ട. റൈത്തയും അച്ചാറും പപ്പടം ഉണ്ടെങ്കിൽ അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബിരിയാണി ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്